ഹലോ സാർ, എന്റെ പേര് അമിത്നാഥ്. ഞാൻ ഗ്രാമീണ സർവീസ് പ്രവർത്തകനാണ്. എന്റെ ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന ഒരു ദേശസ്നേഹമുണ്ട്. ഇന്ന് കേരള സംസ്ഥാനത്തിൽ നമ്മൾ നിന്നിട്ട് മറ്റുള്ള ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലെ ഒരു പ്രശ്നം നടന്നാൽ അത് അവിടെ എന്നെ നടക്കുന്നതെന്ന് ചോദിക്കുന്ന ഒരു ദേശസ്നേഹമാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു സമരമായിരുന്നു കർഷക സമരം. ആ കർഷക സമരത്തില് സമരക്കാർക്ക് നേരെ വണ്ടി ഇടിച്ച് കയറ്റി കൊന്ന ഒരു ദേശസ്നേഹമാണ് ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു ദേശസ്നേഹം. രവീന്ദ്രനാഥ് ടാഗോർ അടക്കം പറയുന്നുണ്ട്, ഐ വിൽ നോട്ട് അലോ പാട്രിയോട്ടിസം ടു ട്രൈബ് ഓർ ഹ്യൂമാനിറ്റി ആസ് ലോങ് ആസ്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മനുഷ്യ സ്നേഹത്തിന് വേറെ ദേശസ്നേഹത്തെ വളരെ ഞാൻ അനുവദിക്കില്ല. അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ നമ്മുടെ അംബേദ്കറെ വിമർശിച്ച ഒരു കാര്യം പറയുന്നുണ്ട്, ഇന്ത്യക്കാർക്ക് കടക്കാൻ പറ്റാത്ത രാജ്യത്തെ ഞാൻ കാലെടുത്ത് വെക്കില്ല എന്ന് അംബേദ്കർ പറഞ്ഞപ്പോ, എന്തുകൊണ്ട് സാധാരണക്കാർക്ക് നടക്കാൻ പറ്റാത്ത വഴിയിലൂടെ അതിനെ എന്തുകൊണ്ട് നിങ്ങൾ സംസാരിച്ചില്ല, അതിനു വേണ്ടിയിട്ട് എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന് അയ്യപ്പൻ അടക്കം പരാമർശിച്ച് പറഞ്ഞത്. എന്റെ ഒരു സംശയം, ഈ ദേശസ്നേഹം മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ടാണോ ഇത്ര ഈ സാധാരണക്കാർക്ക് വരുന്ന പ്രശ്നങ്ങൾക്ക് അത് പരിഹരിക്കാൻ വേണ്ടി ഇത്ര മാത്രം പ്രഷർ ചെലുത്തേണ്ടി വരുന്നത്? അല്ലെങ്കിൽ ഈ ദേശസ്നേഹമാണോ നമുക്ക് വേണ്ടത്, അതോ മനുഷ്യ സ്നേഹമാണോ? ആ ദേശസ്നേഹമാണോ വേണ്ടതെങ്കിൽ മറ്റുള്ള രാജ്യക്കാരെ നമ്മൾ ശത്രുവായി അല്ലെങ്കിൽ അന്യരായി കാണേണ്ടി വരട്ടെ എന്നുള്ള പ്രശ്നം. അതിന്റെ പ്രശ്നം രണ്ട് നിലയിൽ കാണാം. ഒന്നിപ്പോ ഈ ദേശസ്നേഹം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഒരേ അർത്ഥമുള്ളതോ ഒരേ അനുഭവമായിരിക്കുന്നതോ കാര്യമല്ലല്ലോ. എന്താണ് ദേശസ്നേഹം? ഇപ്പൊ ഗാന്ധിജി ദേശസ്നേഹത്തിന് എഴുതിയ എന്തിനെയാണ്? അദ്ദേഹം പറഞ്ഞ അവസാനത്താളെ കാണലാണ് ദേശസ്നേഹം. അവസാനത്താളെ, നമ്മുടെ കാഴ്ചയിൽ ഒരിക്കലും വരാത്ത അവസാനത്താളെ കാണലാണ് ദേശസ്നേഹം എന്നത് ദേശസ്നേഹത്തിന്റെ ഒരു കാഴ്ചയാണ്. മറുഭാഗത്ത് ദേശസ്നേഹം എന്ന് പറയുന്നത് ഭരിക്കുന്ന പാർട്ടി, അവരുടെ സർക്കാർ, സർക്കാരിന്റെ നായകൻ, അദ്ദേഹമാണ് രാഷ്ട്രം എന്ന് കരുതുക, അദ്ദേഹത്തെ തുണയ്ക്കുന്നതാണ് ദേശസ്നേഹം എന്ന് കരുതുക, ഇതും ദേശസ്നേഹത്തിന്റെ പദാവലിയിൽ തന്നെ വരുന്നതാണ്. രണ്ടും രണ്ട് കാര്യമാണ്. അതുകൊണ്ട് ദേശസ്നേഹം എന്ന് പറയുന്നതിന് അങ്ങനെ സുനിശ്ചിതമായ ഒരു അർത്ഥമൊന്നും ഇല്ല. ഇപ്പോ ദേശീയ പ്രസ്ഥാനങ്ങൾ വികസിച്ചു വന്ന സമയത്ത് ദേശസ്നേഹം എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കമ്പോണന്റ് ആന്റി ഇംപീരിയലിസം ആയിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചും ഇരുപതാം നൂറ്റാണ്ടിലെ മൂന്നാം ലോക രാജ്യങ്ങളിലെ വിമോചന പോരാട്ടങ്ങളുടെ ഘട്ടത്തിലൊക്കെ സാമ്രാജ്യ വിരുദ്ധമായ ഒരു വിമോചന ബോധമാണ് ദേശബോധമായിട്ട് പ്രധാനമായി വന്നത്. എന്നാൽ എല്ലാ സ്ഥലത്തും അങ്ങനെയല്ല. ഫാഷിസ്റ്റുകളും ദേശബോധത്തെ തന്നെയാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് ദേശബോധം എന്നതിനെ ഒരു ന്യൂട്രൽ കാറ്റഗറി ആയിട്ട് എടുത്തുകൂടാ. ഓരോ ചരിത്രഘട്ടത്തിലും ഓരോ പ്രയോഗ സന്ദർഭങ്ങളിലും അതിന് ഉള്ളടക്കത്തിൽ വ്യത്യാസമുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ യൂറോപ്യൻ നേഷൻ സ്റ്റേറ്റ്സ് എമർജ് ചെയ്ത സമയത്ത് അത് ദേശീയതാ സങ്കല്പത്തിൽ കൊണ്ടുവന്ന അതേ ഘടകങ്ങളൊന്നുമല്ല ഇന്ത്യയിലെ ദേശീയത വികസിച്ചു വന്നപ്പോൾ. ഉദാഹരണം പറഞ്ഞാല് വെസ്റ്റ്ഫാലിയൻ ഉടമ്പടിക്ക് ശേഷം യൂറോപ്പിലെ ദേശരാഷ്ട്രങ്ങൾ തമ്മിൽ സഹകരിക്കുകയും എന്നാൽ ആഫ്രിക്കയിലും ഏഷ്യയിലും ലാറ്റിൻ അമേരിക്കയിലും ഒക്കെ കോളനികൾക്ക് വേണ്ടി പടവെട്ടുകയും ചെയ്തു. അതുകൊണ്ട് യൂറോപ്യൻ നാഷണൽ സ്റ്റേറ്റിനെ കുറിച്ച് പലപ്പോഴും പറയും ഇമ്പീരിയലിസ്റ്റിക് ആണ് എന്ന് പറയും. പക്ഷേ ഇന്ത്യയിലെയോ ആഫ്രിക്കയിലെയോ സ്വാതന്ത്ര്യ സമര ഘട്ടങ്ങളിൽ ഇമ്പീരിയൽ ആയിരുന്നില്ല, ആന്റി ഇമ്പീരിയൽ ആയിരുന്നു ദേശീയത. അല്ലെങ്കിൽ യൂറോപ്യൻ നാഷണലിസം പൊതുവിൽ ഇന്റേണലായ ഒരു മാനദണ്ഡം കൊണ്ട് ദേശീയതയെ നിർവചിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം നിർവചിച്ചത് ജാതി, മതം, ഭാഷ, സംസ്കാരം അങ്ങനെ ഇന്റേണലായ ഒരു യുക്തി കൊണ്ടല്ല, ബ്രിട്ടീഷ് വിരുദ്ധമായ സമരം കൊണ്ടുണ്ടായ ഐക്യത്തിലാണ് ഇന്ത്യൻ ദേശീയത പേര് പിടിച്ചു വന്നത്. അങ്ങനെ വരുമ്പോ ഇൻക്ലൂസീവായിട്ടും ദേശീയതയെ മനസ്സിലാക്കാം, എക്സ്ക്ലൂസീവായ ഒരു പ്രിൻസിപ്പിളിൽ അതിനെ കൊണ്ടുവരികയും ചെയ്യാം. ഇതിലേതാണ് നിങ്ങളുടെ ദേശീയതാ സങ്കല്പം, ഏതാണ് പ്രവർത്തിക്കുന്നത്? ഫാഷിസ്റ്റുകളുടെ ദേശീയത എന്താണ്? ബേസിക്കലി എക്സ്ക്ലൂസീവ് ആണ്, അതറിഞ്ഞാണ് അതിന്റെ യുക്തി. കാരണം ഒരു രാജ്യത്തിനുള്ളിൽ അതിന്റെ തന്നെ ശത്രുക്കൾ ഉണ്ടാക്കുക, അപരങ്ങൾ ഉണ്ടാക്കുക, ആ അപരത്തോടുള്ള വിദ്വേഷത്തെയും വെറുപ്പിനെയും പെരുപ്പിച്ചെടുത്തിട്ട് ഇതാണ് ദേശസ്നേഹം എന്ന് പറയുക. ഇന്നിപ്പോ ഇന്ത്യയിൽ നടക്കുന്നതാണ് ഈ അപരം നടത്തുകയും അതറിനോടുള്ള തീരാത്ത വെറുപ്പും ഭയവും പകയും ഉണ്ടാക്കുകയും അത് സാർവത്രികമായി വ്യാപിപ്പിക്കുകയും ആ സാർവത്രികമായി പടരുന്ന പകയെ തങ്ങളുടെ വെറുപ്പിനെ തങ്ങളുടെ രാഷ്ട്രീയ മൂലധനമാക്കുകയും ചെയ്യുക. എന്നിട്ടത് ദേശസ്നേഹമാണ്. ഗാന്ധിജി കരുതിയിരുന്നത് അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനം കരുതിയിരുന്നതാണ് അവസാനത്തെ മനുഷ്യനെയും കൂടി കൂട്ടിച്ചേർത്ത് നിർത്തുമ്പോൾ അതുകൂടി ചേർന്ന ഒരു ഐക്യബോധം. ഇപ്പോ എൻ വി കൃഷ്ണായൊരു വലിയ ദേശവാദിയായിരുന്നു, ദേശീയ ബോധമുള്ള ആളായിരുന്നു. എൻ വി കവിത എഴുതുന്നുണ്ട്, എങ്ങ് മനുഷ്യന്റെ ചങ്ങല കയ്യിൽ അങ്ങനെ കയ്യുകൾ നോക്കിയിടും. ഇത് ദേശീയതയാകുന്നത് ഫാഷിസ്റ്റ് ദേശീയത യുക്തിയിലല്ല. അല്ലെങ്കിൽ ഇന്ന് ആഫ്രിക്ക ഇതൻ നാട് എന്നെഴുതും. ഇങ്ങനെ എഴുതാൻ പറ്റുന്നത് ദേശീയതയെ കുറിച്ചുള്ള സങ്കല്പത്തിനുള്ളില് മറ്റൊരു തരത്തിലുള്ള തുറസ് കൊണ്ടാണ്. ഈ തുറസ് എല്ലാ ദേശീയതാ യുക്തികളിലും
ഇല്ലതാണ്. അതുകൊണ്ട് ദേശീയതയെ ആസിറ്റീസ് ഒരു ഫിക്സഡ് എൻറ്റിറ്റി എന്നോ ഒരു പെർമനന്റ് കാറ്റഗറി എന്നോ കാണാതെ ഒരു ഹിസ്റ്റോറിക്കൽ പ്രോസസ് ആയിട്ട് കാണുക, എന്താണ് ഇത് ഫംഗ്ഷൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുക. സവർക്കറും ദേശീയവാദി തന്നെയായിരുന്നല്ലോ, അതുകൊണ്ടാ ഗാന്ധി വെടിവെച്ചു എല്ലാവരായിട്ട് അറിയിച്ചത്. അത് ദേശീയവാദി എല്ലാവരും തോന്നുന്നില്ല, നല്ല ദേശീയവാദിയായിട്ട് തന്നെയാണ്. അപ്പോ ഇതൊരു പ്രശ്നമാണ് എന്ന് നമ്മള്, അതുകൊണ്ട് ഗാന്ധിയുടെ ദേശീയത സങ്കല്പം തെറ്റുമല്ല കേട്ടോ, അതിലെ വിമർശനങ്ങളൊക്കെ വേണമെങ്കിൽ ഉന്നയിക്കാം. പക്ഷെ ആ ഘട്ടത്തിൽ അതിന് വലിയ സോഷ്യൽ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഇന്ത്യൻ ദേശീയതയോടുള്ള വിമർശനങ്ങളുടെ പേരിൽ ദേശീയത തന്നെ തെറ്റ് എന്ന് കരുതാനും വയ്യ. കാരണം അതിൽ ഒരു ആന്റി ഇംപീരിയലായ എലമെന്റ് ഉണ്ടായിരുന്നു, ഇമാൻസിപ്പേറ്ററി ആയ അംശങ്ങൾ ഉണ്ടായിരുന്നു, വൈരുദ്ധ്യങ്ങളൊക്കെ നിശ്ചയമായിട്ടുണ്ട്. അത് നമുക്ക് റിസോൾവ് ചെയ്യാൻ സാധ്യതകളുണ്ടായിരുന്നു, പക്ഷെ നിശ്ചയമായിട്ടും ഗാന്ധിക്കും പറ്റിയിട്ടില്ല, പിൽക്കാലത്ത് ഒട്ടും തന്നെ പറ്റിയില്ല എന്നുള്ളത് ശരിയാണ്. അപ്പൊ അതുകൊണ്ട് ഏത് എന്നുള്ളത്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ ഒരു വാക്കെടുത്തിട്ട് അത് ശാശ്വതമായ ഒരു അർത്ഥാത്മ ആരോപിക്കുന്നതിന് പകരം അതിനൊരു ഹിസ്റ്റോറിക്കൽ പ്രോസസ് ആയിട്ട് കാണുക. ഒരു ചരിത്ര ബന്ധമാണ്, അതിന്റെ ചലനങ്ങളും വൈവിധ്യങ്ങളുമാണ് ഒരു വാക്ക്, ഒരനുഭവം, ഒരർത്ഥം, ഒരനുഭൂതി എന്ന് കണ്ടാൽ കുറെ കൂടി നമുക്ക് വിവേകത്തോടെ ഇതിനെ മനസ്സിലാക്കാൻ പറ്റും എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഇപ്പോ പറഞ്ഞുകൂട്ടത്തിൽ പറയും. ഇപ്പൊ ദേശീയത വെറുപ്പായിട്ട് മാറുന്ന സമയത്താണ് വാസ്തവത്തിൽ ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരു വലിയ രാഷ്ട്രീയം കൂടി ആർജിക്കുന്നത്. അംബേദ്കർ അവസാന ഘട്ടത്തിൽ പറയുന്നുണ്ടല്ലോ, ഫ്രറ്റേണിറ്റി എന്ന വാക്ക് പോരാ, മൈത്രി എന്ന വാക്ക്. അത് വളരെ പൊളിറ്റിക്കലാണ് ആ പൊസിഷൻ. ബുദ്ധാനിസ് ധർമ്മ എന്നുള്ളതിൽ അദ്ദേഹം പറയുന്നുണ്ട് മൈത്രിയാണ് വേണ്ടത്, ഫ്രറ്റേണിറ്റി അല്ല. അദ്ദേഹം പറയുന്ന നാല് വിശദീകരണങ്ങൾ മൈത്രിക്ക് കൊടുക്കുന്നുണ്ട്. എന്താണ് മൈത്രി? സർവചരാചരങ്ങളോടുള്ള നിരുപാധികമായ സ്നേഹം, എല്ലാറ്റിലേക്കും തുറന്നിരിക്കുന്ന മനസ്സ്, തനിക്ക് കഴിവുന്ന ആഹ്ലാദത്തെ മുഴുവൻ ലോകത്തിന് നൽകാനുള്ള സന്നദ്ധത, ആരോടുമുള്ള വെറുപ്പില്ലായ്മ, ഈ നാല് ഘടകങ്ങൾ എടുത്ത് പറയുന്നു. നോക്കി, ഇതെല്ലാം പൊളിറ്റിക്കലാണ്. ഇത്ര ആഴത്തിൽ പൊളിറ്റിക്കലായൊരു മൂല്യമില്ല ഇന്നത്തെ ലോകത്ത് പ്രത്യേകിച്ചും. കാരണം വെറുപ്പ് കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യനെ ഇങ്ങനെ വെട്ടിപ്പിളർത്താൻ വേണ്ടി ഓരോ ജീവകോശങ്ങളിലേക്കും വെറുപ്പ് ഇങ്ങനെ കുത്തിക്കലർത്തുന്ന ഒരു ഘട്ടത്തിലാണ് മൈത്രി ഒരു പൊളിറ്റിക്കലായ ഒരു വാല്യൂ ആയിട്ട് നമുക്ക് ഉയർത്താൻ പറ്റും. അതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞിട്ട് കൂടിയാവും അദ്ദേഹം ഇതിനെ. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ മൈത്രി എന്നൊക്കെ ഉള്ള, അല്ല ഫ്രറ്റേണിറ്റി എന്നൊക്കെ ഉള്ള മൂല്യത്തിന് ചരിത്രത്തിന്റെ ഒരു ദീർഘാടിസ്ഥാനം ഉണ്ടാക്കാനും ബുദ്ധനിൽ നിന്ന് തുടങ്ങുമല്ലോ. മറ്റേത് പറഞ്ഞാൽ പ്രതിയുള്ളൂ, 200 കൊല്ലമാണ് യൂറോപ്പിന്റെയാണ്, ഇത് 2500 കൊല്ലമാണ് ഇന്ത്യയുടെ, ചെറിയ വ്യത്യാസമല്ല. അതുകൊണ്ട് കൗണ്ടർ കൾച്ചറൽ ക്യാപിറ്റലിൽ രൂപപ്പെടുത്തുക എന്നുള്ളത് ഈ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബ്രാഹ്മണ്യത്തിനെതിരായ സമരത്തിൽ. അപ്പൊ അവിടെ അംബേദ്കർ മൈത്രി എന്ന് പറയുന്നതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നു. അത് ദളിത് എന്ന് പറയുന്ന ഐഡന്റിറ്റി രൂപപ്പെടുത്തിയതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു പൊസിഷനാണ് മൈത്രി എന്നുള്ള ആശയത്തെ കുറിച്ചുള്ളത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ കാണാൻ ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ വാക്കുകളെ ചൊല്ലിയുള്ള നിരർത്ഥകമായ തർക്കങ്ങളിൽ തലവെച്ചു കൊടുക്കാതെ അതിന്റെ ഫങ്ഷണലായ ഡയമെൻഷനെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ചോദിച്ചതിന് ഉത്തരവാണോ ഞാൻ പറഞ്ഞു നടന്നിടാം.